നമസ്കാരം. ഈ എഴുത്തും വായനയും അറിയാത്തവനായിരുന്നു മുഹമ്മദ് നബി എന്ന് ഖുറാനിൽ പറയുന്നുണ്ട്. പണ്ഡിതന്മാരും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാലകാലങ്ങളായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുന്ന കാര്യവും അത് തന്നെയാണ്. ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീ, അവരുടെ പേരൊന്നും എനിക്കറിയില്ല, അവർ ഏതോ ഒരു യുക്തിവാദ സംഘവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ളൊരു വേദിയിൽ കയറിയിട്ട് അവർ പ്രസംഗിക്കുമ്പോൾ അവർ പറഞ്ഞത് വളരെ സിമ്പിളായിട്ട്, കാലങ്ങളെയും ദേശങ്ങളെയും ജനപഥ സഹസ്രങ്ങളെയും മറികടന്നു വന്നിട്ടുള്ള ഖുറാൻ അതിലുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന, അതിൽ ഹരം കൊള്ളുന്ന, ആ മുഖം കണ്ടാൽ അറിയാം, അങ്ങനെയൊരു സ്ത്രീ. അവർ പറഞ്ഞ്, അവർ ചോദിച്ചൊരു ചോദ്യം, അത് വലിയൊരു ചോദ്യമായിട്ടാണ് അവർ അവിടെ ഉന്നയിച്ചത്. അവിടെ കേട്ടിരിക്കുന്ന ആൾക്കാരും അതേ ജനസിന് പെട്ടതാണ്. അവരും അമ്പമ്പോ എന്തൊരു കഴിവ് എന്ന രീതിയിൽ അവരും അവരുടെ മുഖഭാവത്തിൻ്റെ ഗൗരവം കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ചോദ്യം ഇതായിരുന്നു, ഹിറ ഗുഹയിൽ വെച്ച് ഒരു മലക്ക് വന്ന് നബി തിരുമേനിയോട് പറയുകയാണ്, അന്ന് മുഹമ്മദ് മാത്രമാണ്, മുഹമ്മദിനോട് പറയുകയാണ് വായിക്കുക എന്ന്, അത്രയേ പറഞ്ഞുള്ളൂ. എഴുത്തും വായനയും അറിയാത്ത നബിയെ മുഹമ്മദ് എങ്ങനെ വായിക്കാനാണ്? ഇതാണ് ഈ സ്ത്രീയുടെ ചോദ്യം. അത് കിട്ടി ചിരിക്കാൻ അതിൻ്റെ മുമ്പിലിരിക്കുന്ന, മുമ്പ് പറഞ്ഞ പോലെ അതേ ജനുസ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ അതിൻ്റെ പെട്ട ആളുകളും. ചോദ്യം ഒരു മഹാചോദ്യം തന്നെയാണ്. എഴുത്തും വായനയും അറിയാത്ത മുഹമ്മദിനോട് വായിക്കാൻ പറഞ്ഞ മലക്ക് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കിഴങ്ങനല്ലേ? ആ മലക്കിനെ പറഞ്ഞയച്ച ആൾക്ക് എന്തെങ്കിലും ബുദ്ധിയുണ്ടോ? ഇതാണ് അവരുടെ ചോദ്യം. ഒരിക്കലും ആർക്കും ഉത്തരം കൊടുക്കാൻ കഴിയാത്ത ഒരു മഹത്തായ ബൃഹത്തായിട്ടുള്ള ചോദ്യം എന്നാണ് വെപ്പ്. ഇവിടെ ഇവര് ഈ വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലുള്ളത് ഇങ്ങനെ ഇതിന് പത്രമാണ്. ആ പത്രത്തിൽ ഇങ്ങനെ അച്ചടി മഷി പരണ്ടിട്ടുണ്ട്. അതിങ്ങനെ കണ്ണുകൊണ്ട് നോക്കി ആ ഒരു പ്രക്രിയ മാത്രമാണ് വായനയായിട്ട് അവർ എടുത്തിട്ടുള്ളത്. അധുനാതന വിദ്യാഭ്യാസ രംഗവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യമാണത്. എഴുത്തും വായനയും അറിയാത്തവനെ എങ്ങനെ വായിക്കും എന്നുള്ള ചോദ്യം. ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ കൂടുതൽ പറയേണ്ടതുണ്ട്. ഇവിടെ പലതരം സത്യങ്ങളുണ്ട്. ക്രമസത്യമുണ്ട്, ദാറ്റ് മീൻസ് സത്യം. അസത്യമുണ്ട്. ഇതിനു പുറമെ മറ്റൊന്നുണ്ട്, അക്രമസത്യം, ക്രമമല്ലാത്ത സത്യം, അങ്ങനെയുണ്ട്. എന്താണ് ക്രമസത്യം അഥവാ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അറേബ്യൻ നാടുകൾ, ജിദ്ദ എന്ന് വെച്ചോളൂ, അവിടെ നിന്നുള്ളൊരു നാഷണൽ ഹൈവേ, ആ നാഷണൽ ഹൈവേയിലോ ട്രക്ക് വന്ന് ഇടിച്ച് 3 ഒട്ടകങ്ങൾ ചത്തുപോയി. ഇത് കേട്ട ആൾക്കാർ, ഏയ് അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ സംഭവിക്കാനുള്ള ഒരു സാധ്യത എന്ന് ആരും പറയാറില്ല. ആൾക്കാർ വിശ്വസിക്കും. കാരണം എന്താ? അത് പലയിടത്തും സംഭവിക്കുന്നതാണ്. ട്രക്ക് ഇടിച്ചാൽ ഒട്ടകം ചാവും, പലയിടത്തും ചത്തുപോയിട്ടുണ്ട്. അങ്ങനൊരു കാര്യം പറഞ്ഞു. അതിനെക്കുറിച്ച് ഇനി കൂടുതൽ വിശകലനം ആവശ്യമില്ല, അതൊരു സത്യമാണ്. സൂര്യൻ കിഴക്കുതിച്ചു, അതൊരു സത്യമല്ലേ? ഇനി അസത്യമുണ്ട്. ഇന്നലെ ഞാൻ കാലത്ത് എഴുന്നേറ്റ്, നിങ്ങളൊക്കെയും കിടന്നുറങ്ങുമ്പോൾ ഞാൻ കാലത്ത് എഴുന്നേറ്റ് കിഴക്കോട്ട് നോക്കിയപ്പോൾ എൻ്റെ ഈശ്വര, 2 സൂര്യൻ ഉദിച്ചിരിക്കുന്നു. അത് നുണയാ, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. സൂര്യൻ ഒന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ നുണ പറയാം. എൻ്റെ ചെവിണ്ടുള്ളിൽ കൂടെ ഒരു ആന കടന്നുപോയി, അത് നുണയല്ലേ? അത് സത്യത്തിൽ നിരക്കാത്ത കാര്യം, നുണയാണത്. ഇനി അക്രമസത്യമുണ്ട്, അതാണ് ഇവിടെ ഇവർ പ്രയോഗിച്ചിട്ടുള്ളത്.
അക്രമ സത്യം എന്ന് പറഞ്ഞാൽ മുൻപ് പറഞ്ഞ ജിദ്ദ. അവിടെ കഴിഞ്ഞ ആഴ്ചയിൽ മരുഭൂമിയിൽ നിന്നിറങ്ങി വന്ന 10 ആനകൾ, അടുത്ത മരുഭൂമിയിൽ നിന്നിറങ്ങി വന്ന 15 കടുവകളുമായിട്ട് ഘോരമായിട്ടുള്ള യുദ്ധം ഉണ്ടായിട്ടില്ല. ഇത് സത്യമല്ലേ? മരുഭൂമിയിൽ ആനയില്ല, മരുഭൂമിയിൽ നിന്ന് ആന ഇറങ്ങി വരില്ല, മരുഭൂമിയിൽ നിന്ന് കടുവ ഇറങ്ങി വരില്ല, അതുകൊണ്ട് അവന് അവിടെ ഒരു യുദ്ധം ഉണ്ടാവില്ല. അപ്പോൾ പറഞ്ഞു സത്യമല്ലേ? പറഞ്ഞു സത്യമാണല്ലോ. പക്ഷെ ഇങ്ങനെ സത്യം പറയണവൻ്റെ ഈ പിൻകഴുത്തിൽ ഒന്ന് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചോദിക്കും, എന്തിനാണ് തല്ലി? എടാ, ഈ മരുഭൂമിയിൽ നിന്ന് ആന ഇറങ്ങി വന്നൊന്നും അവിടെ കടുവ ഇറങ്ങി വന്നൊന്നും അവിടെ യുദ്ധം ഉണ്ടായി എന്നാരും പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെന്തിനാ നീ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായില്ലെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോ എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് അറിയാമോ ഒന്നുകൂടി വെച്ചു കൊടുക്കണം, എന്തെങ്കിലും വിധത്തിൽ ബുദ്ധി ഉണരണി ഉണരട്ടെ എന്നുള്ള രീതിയിൽ. ഇതേപോലെയുള്ള ഈ അക്രമസത്യത്തിൻ്റെ ഭൂമികയിൽ പെടുത്താവുന്നതാണ് ഒന്നാണ് വായിക്കുക എന്ന് മലക്ക് പറഞ്ഞത്. ഇവരുടെ കണക്ക് പ്രകാരം എഴുത്തും വായനയും അറിയാവുന്ന ആൾക്കും വായിക്കാൻ ഓർഡർ കൊടുത്തു, ആജ്ഞാപിച്ചു. അപ്പോൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും, താളിയോലയോ പുസ്തകമോ, എന്നിട്ടല്ലേ വായിക്കാൻ പറയുക. ഞാൻ ആകാശം നോക്കി വായിക്കാൻ പറയില്ലല്ലോ. ഇവരുടെ കണക്ക് പ്രകാരം അപ്പോൾ എന്തോ വായിക്കാൻ പറഞ്ഞിട്ട് മലക്ക് കൊടുത്തു, എന്നിട്ട് വായിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇവർ പറഞ്ഞു അതെങ്ങനെ സംഭവിക്കും? ഇവിടെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ, എന്താ മലക്ക് വന്നിട്ട് ഒരു താളിയോലെ ഗ്രന്ഥം കൊടുത്തു, അല്ലൊരു പഴയ ഗ്രന്ഥം കൊടുത്തു, അല്ലെ ശിലാഫലകം കൊടുത്താൽ, അതും എഴുതി വെച്ചിട്ടുള്ള ശിലാഫലകം കൊടുത്താൽ, അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഇവരെന്തിനാണ് ഈ പറയുന്ന കണ്ണുകൊണ്ടുള്ള വായന, ചെവി കൊണ്ടുള്ള കേൾവി എന്നിത്യാദി കാര്യങ്ങളുമായിട്ടുള്ള അക്കാഡമിക് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസ ശാഖയുമായിട്ട് ബന്ധപ്പെടുത്തി അതിനെ നിഷേധിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഹിറ ഗുഹയിൽ നബി തിരുമേനി പോയിരുന്നത് അവിടെ ഈ ലോകത്തെ നോക്കിക്കാണാൻ വേണ്ടിയിട്ടല്ല, ആ മക്ക മുഴുവൻ ഇങ്ങനെ നോക്കിക്കാണാം എന്ന് കരുതിയിട്ടല്ല അവിടെ പോയിരുന്നത്. അവിടെ പോയിരുന്നതിൻ്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ആരാലോ എഴുതപ്പെട്ട ശ്രേഷ്ഠമായിട്ടുള്ള ഏതെങ്കിലും പുസ്തകം വായിക്കാനുമല്ല, അത് വായിക്കാൻ വേണ്ടി അദ്ദേഹം തുറിച്ച കണ്ണുകളുമായിട്ടല്ല അവിടെ ഇരുന്നിരുന്നത്, കണ്ണുകൾ അടച്ചിട്ടായിരുന്നിരുന്നത് അവിടെ. അവിടുത്തെ വായന കണ്ണുകൾ അടയ്ക്കുന്നത് ഒരു താപസൻ, ഹിറാ ഗുഹയിലുണ്ടായിരുന്ന മഹാതാപസൻ കണ്ണുകൾ അടച്ചിരുന്നത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഇവർ പറയുന്ന പുസ്തകത്തിൽ എഴുത്ത് കാണാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ശിലാലിഖിതം കാണാൻ വേണ്ടിയിട്ടല്ല. അവിടുത്തെ വായന പരമാത്മാവിൻ്റെ ചൈതന്യത്തെ സംബന്ധിച്ച വായനയായിരുന്നു. അങ്ങനെയൊരു വായനയുണ്ട്. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിനു കണ്ണുമനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നറിഞ്ഞ്. അർക്കാനലാതി വെളിവ്, ഈ സൂര്യചന്ദ്രമാർ ഈ കാണുന്നും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ലോകത്തെ നോക്കിക്കാണുന്ന ഈ കണ്ണ്, ഈ ഉണ്ടക്കണ്ണ്, അത് കാണാൻ കഴിയുന്ന കണ്ണ്, അനുഭവിക്കാതെ അവിടെ കുത്തിക്കഴിഞ്ഞ വേദനെടുക്കും, അങ്ങനെയുള്ള കണ്ണ്, ആ കണ്ണിനൊരു കണ്ണുണ്ട്, അതിൻ്റെ പുറകിലൊരു മനസ്സുണ്ട്. അന്യത്രമനോ അഭൂവം നാദർശം. നമ്മൾ ആരെയോ കുറിച്ച് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക, ആ സമയത്ത് കൺമുമ്പിലൂടെ അച്ഛൻ കടന്നു പോയത് നമ്മൾ കാണില്ല. കാരണം എന്താണ്? അന്യത്രമന, മനസ്സവിടെയാണെങ്കിൽ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന ചിത്രങ്ങൾ അതേപടി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകില്ല. കാരണം എന്താ? അന്യത്രമന. അപ്പോൾ കണ്ണ് മനസ്സാകുന്ന കണ്ണാണ്. ആ മനസ്സാകുന്ന കണ്ണിനും ഒരു കണ്ണുണ്ട്, അതിനെ നിയന്ത്രിക്കുന്ന, അതിൻ്റെ നിയന്താവായിട്ടുള്ള ആ പൊരുൾ. ആ പൊരുളിനെ അറിയാൻ വേണ്ടിയിട്ട് ഈ കണ്ണുകൊണ്ട് കാര്യമില്ല, ഈ ബുദ്ധി കൊണ്ടോ ഈ മനസ്സുകൊണ്ടോ കാര്യമില്ല, ബോധാതീത ബോധമണ്ഡലം വിട്ടർത്തി അവിടെ വിരിയിച്ചെടുക്കേണ്ടുന്നൊരു പ്രരൂപമാണ് അള്ളാഹുവിൻ്റേത്, പരമാത്മാവിൻ്റേത്, പരമേശ്വരൻ്റേത്, സർവശക്തൻ്റേത്, പരമകാരുണികൻ്റേത് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ എല്ലാ ബോധമണ്ഡലങ്ങൾക്കും അതീതമായിട്ടുള്ള ബോധത്തിലേക്ക് തിരിയുന്നവൻ, അവർക്ക് മാത്രമാണ് അങ്ങനൊരു വായന സാധിച്ചെടുക്കാൻ കഴിയുള്ളൂ. പരാഞ്ചിക്കാനീ വിദൃഢ സ്വയംഭൂഹു തസ്മാത് പരാങ് പശ്യതി രാംതരാത്മൻ കശ്ചിത്തീരപ്രത്യേക ആത്മാനമൈക്ഷതാവൃത്ത ചക്ഷുരമൃതത്വമിച്ചെന്ന്.
അത് കശ്ചിത് ധീരക, ചില ആളുകൾക്ക് അത് കഴിയുള്ളൂ. പുറത്തേക്ക് സൃഷ്ടിച്ച് എല്ലാ ഇന്ദ്രിയങ്ങളെയും പുറത്തേക്ക് തള്ളി വെച്ച് അതിനെ ഖാനി നശിപ്പിച്ചു, ഈശ്വരൻ നശിപ്പിച്ചു എന്ന് ഒരു സാഹിത്യ ഭാഷയിൽ പറയാറുണ്ട്. കാണേണ്ടത് കാണാൻ കഴിയില്ല, കണ്ണുകൊണ്ട് കാണേണ്ടത് കാണാൻ കഴിയുമോ? കാണേണ്ടത് എന്താണ്? കാണപ്പെടേണ്ടതവനെ, എല്ലാത്തിനും അധിപനായവനെ, എല്ലാത്തിനും ആധാരമായിരിക്കുന്ന പരമപുരുഷ സ്വഭാവത്തെയാണ് കാണേണ്ടത്. അതുകൊണ്ട് കല്ലിനെയും മണ്ണിനെയും സൂര്യനെയും ചന്ദ്രനെയും മാത്രമല്ല, പക്ഷേ ഈ കണ്ണ് ഇങ്ങനെയാണ് സൃഷ്ടിച്ചു വെച്ചു. പക്ഷേ കശ്ചിദ്ധീരഹ, ചില ആളുകൾ മുഹമ്മദിനെ പോലെ, പ്രവാചകനെ പോലുള്ള ചില ആളുകൾ ഹിറാ ഗുഹയിൽ പോയിരുന്നു പ്രത്യേക ആത്മാനമയിച്ചത്, കശ്ചിദ്ധീര പ്രത്യേക ആത്മാനമയിച്ചത് ആവൃത്ത ചക്ഷുവും എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലോട്ട് വലിച്ച് തപസ് ചെയ്ത് അദ്ദേഹം ആത്മാവിനെ കാണുന്നു. ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ കാണുന്നു. ബഹിർമുഖനായിട്ടുള്ള മനുഷ്യൻ അവിടെ അന്തർമുഖനാകുകയാണ് ചെയ്യുന്നത്. ആ അന്തർമുഖത്തെത്തിയാണ് ധീരഹ എന്ന് പറയുന്നത്. ധിയം രാതി, ഈ പ്രപഞ്ചത്തിൽ നിന്ന് എല്ലാത്തിനെയും പിൻവലിച്ചെടുക്കുകയാണ് നമ്മളുടെ എല്ലാ വിധത്തിലുള്ള ഇന്ദ്രിയങ്ങളെയും, അവരെയാണ് ധീരെന്ന് പറയുന്നത്. അല്ലാണ്ട് ഇങ്ങോട്ട് തല്ലി അങ്ങോട്ട് തല്ലും എന്ന് പറയുന്നതിലല്ല ധീരെന്ന് പറയുന്നത്. ആവൃത്ത ചക്ഷുവാകാൻ വേണ്ടിയിട്ടാണ് എല്ലാ വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിച്ചാൽ ഒരുവിധം കൃത്യതയോടുകൂടി ജീവിക്കാൻ ഖദീജയുമായിട്ടുള്ള ബന്ധം, അവരുമായിട്ട് ഒരുമിച്ച് തുടങ്ങിയ വ്യവസായം, ഒരുവിധം സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന സാഹചര്യം വന്നിട്ട് പോലും അതിൽ രമിക്കാതെ അദ്ദേഹം ഉള്ളിലോട്ട് വിളിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലോട്ട് വലിക്കാൻ. ഹിറാ ഗുഹയിൽ പോയിട്ട് കണ്ടംപ്ലേറ്റ് ചെയ്തു, തപസ് ചെയ്തു, ആവൃത്ത ചക്ഷുവാകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആവൃത്ത ചക്ഷുവായില്ല, ഇവർ പറഞ്ഞ രീതിയിലുള്ള പഠനം, എന്നെ പുസ്തകം നോക്കി വായിക്കുക, അക്ഷരാഭ്യാസമുള്ളവൻ്റെ വായന. അതിനു വേണ്ടിയിട്ട് വെച്ചാൽ ഖുറൈശികളുടെ അടുത്ത് പോയാൽ മതി, അവർ അത്യാവശ്യം അക്ഷരാഭ്യാസമുള്ളവരായിരുന്നു, അവർ പഠിപ്പിക്കുമായിരുന്നല്ലോ. ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ ഖുറൈശികളാണ് പഠിപ്പിച്ചത്, മുസ്ലിങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ മുഹമ്മദിനവിടെ പോകാമായിരുന്നല്ലോ പഠിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അന്നത്തെ എം എ എടുക്കാമായിരുന്നല്ലോ, ഡോക്ടറേറ്റ് എടുക്കാമായിരുന്നല്ലോ, എന്തേ അത് ചെയ്യാൻ? അതിനല്ല ആ നിയോഗം, അതിനല്ല അവതാര പുരുഷനായിട്ടുള്ള പ്രവാചകനായിട്ടുള്ള മുത്തുനബി ഇവിടെ അവതരിച്ചതെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാത്ത ആൾക്കാർ പറയും, എങ്ങനെ വായിച്ചു, ഏത് കണ്ണുകൊണ്ട് വായിച്ചു, അകക്കണ്ണുണ്ട്, അങ്ങനൊരു കണ്ണുണ്ട്, അകക്കണ്ണിന് വേണ്ടിയിട്ട് ആവൃത്ത ചക്ഷു ഉള്ളിലോട്ട് വലിച്ചത് പുറം കണ്ണുകളെ, അതിനു വേണ്ടിയിട്ടാണ് ഹിറാ ഗുഹയിൽ പോയിരുന്നത്. ആയതുകൊണ്ട് അറിയുക, ഇത് ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ഒരു വായനയല്ലായിരുന്നു. ഹിറാ ഗുഹയിൽ പോയത് ഭൗതിക ലോക ദർശനത്തിന് വേണ്ടിയിട്ട് ആയിരുന്നുമില്ല, അതിനാണെങ്കിൽ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ദൃശ്യസൃഷ്ടിക്കപ്പുറമുള്ള ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ദൃശ്യസൃഷ്ടിക്കപ്പുറമുള്ള അനുഭൂതിപരമായിട്ടുള്ള തത്വജ്ഞാന മേഖലയെ അറിയാത്തവരാണ് ഇങ്ങനെയുള്ള നിഷേധവുമായിട്ട് വരുന്നത്. സ്നേഹത്തെയും കരുണയെയും അക്ഷരലിപിയുടെ അല്ല അക്ഷരലിപിയുടെ ലിപി അതിലൂടെയാണോ വായിച്ചറിയുക? അമ്മയോട് സ്നേഹമുണ്ട്, ഇല്ല നിനക്ക് സ്നേഹമില്ല, അത് തെളിയിക്കാൻ പറ്റൂ? അതിനൊരു ക്രൈറ്റീരിയ ഉണ്ടോ? അക്ഷരങ്ങളെ കൊണ്ടോ തുലാസ് വെച്ചിട്ടോ അളക്കാൻ കഴിയുന്നതാണോ സ്നേഹം? എന്നാൽ സ്നേഹമില്ലെന്ന് പറയാൻ കഴിയുമോ? സ്നേഹമുണ്ട്, കരുണയുണ്ട്, ദ്വേഷമുണ്ട്. എല്ലാ ഉള്ളതുകളെയും അക്ഷരങ്ങളെ കൊണ്ട് വായിച്ചറിയാൻ പറ്റില്ല. അമ്മയുടെ സ്നേഹമറിയാൻ, അമ്മയോടുള്ള സ്നേഹമറിയാൻ, ഗുരുവിൻ്റെ വാത്സല്യമറിയാൻ, ഗുരുവിനോടുള്ള ഭക്തി അറിയാൻ, അത് അനുഭവത്തിലൂടെ അറിയാൻ കഴിയുള്ളൂ. അതിന് മനസ്സിൻ്റെ ഔന്നത്യമാണ് അവിടെ വേണ്ടത്. ബാഹ്യേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടും കേട്ടും സ്പർശിച്ചും രുചിച്ചും മാത്രം അറിയാൻ കഴിയുന്ന ലോകമുണ്ട്, ഇതാ ഈ കാണുന്ന ലോകം. ഈ കാണുന്ന ലോകം അതാണ് ഈ കാണുന്ന ബോധപ്രപഞ്ചം, പ്രകർഷേണ പഞ്ചമായിട്ടുള്ള പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചം. ആ ബോധപ്രപഞ്ചത്തിനും ആധാരമായിട്ടുള്ള ചൈതന്യ വിശേഷത്തെ അറിയാൻ ബാഹ്യേന്ദ്രങ്ങൾ പോരാ, അതിനെ തുറിച്ച കണ്ണ് പോരാ. അതിനാണ് ഗുഹയിൽ പോയത് കണ്ണടച്ചിരുന്നത്. കണ്ണടച്ചിരുന്നത് കാണാനായിരുന്നു. നോക്കുക, എവിടെ പോയി കഴിഞ്ഞാലും, അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും അള്ളാ എന്ന് പറഞ്ഞ് നമ്മളാരെങ്കിലും അള്ളാ ഇങ്ങനെ നോക്കാറുണ്ടോ? അള്ളാഹ് കിഴക്ക് ഭാഗത്താണോ പടിഞ്ഞാറ് ഭാഗത്താണോ അതോ പിൻഭാഗത്ത് വന്നിട്ട് നോക്കാറുണ്ടോ? അള്ളാ കണ്ണുകളടക്കുക, കണ്ണുകളടയ്ക്കുന്നത് കാണാനാണ്, അത് മറ്റൊരു കാഴ്ചയാണ്. സർവശക്തനെ കുറിച്ചുള്ള കാഴ്ചയാണ് ഈ പ്രപഞ്ചത്തിനും ആധാര പുരുഷനായിട്ടുള്ള സർവശക്തനിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉൾവലിച്ചുകൊണ്ട്, ഇന്ദ്രിയങ്ങളെ പുറത്തു ചാടിച്ച് ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് തള്ളിച്ചുകൊണ്ട് ഈ ലോകത്തെ കണ്ടു കഴിഞ്ഞാൽ അത്
പരമശക്തനെ കാണുന്നതിന് തുല്യാവില്ല. പരമശക്തനെ കാണാനുള്ള വഴിയും മാർഗവും അതല്ലെന്ന് അറിയാവുന്നവർ കണ്ണുകളടയ്ക്കുന്നു. ഉൾപ്രപഞ്ചം ബോധാതീത ബോധമണ്ഡലത്തെ വിടർത്തുന്നു എന്ന് സാരം. ഇവിടെ നബി തിരുമേനി വായിച്ചെടുത്തത് പരമ്പൊരുളിൻ്റെ ചൈതന്യ വിശേഷത്തെയാണ്. നബി തിരുമേനി സാക്ഷാത്കരിച്ചെടുത്തത് അതേ പരമ്പൊരുളിനെ തന്നെയാണ്. ഈ സർവപ്രപഞ്ചത്തിനും പരമാധാരമായ ആ സത്യ വിശേഷത്തെ അറിഞ്ഞ് ആ ബോധത്തിൽ നിന്നുയർന്ന ശബ്ദമായിരുന്നു ലാ ഇലാഹ ഇല്ലല്ല, ലാ ഇലാഹ ഇല്ലല്ല, ലാ ഇലാഹ ഇല്ലല്ല എന്നുള്ളത്. ഭാരത വിജ്ഞാനം പറയുന്നു ബ്രഹ്മസത്യം ജഗന്മിത്യ, സൃഷ്ടമായതെല്ലാം മിത്യയാണ്, സത്യമാണ് സ്രഷ്ടാവ് മാത്രമാണ് സത്യം. ആ സ്രഷ്ടാവിനെ വായിക്കാനാണ് ഹിറ ഗുഹയിൽ പോയത്. അല്ലാതെ ഈ ഞാനൊരു സ്ത്രീയുടെ കാര്യം പറഞ്ഞല്ലോ, അവർ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ഏതെങ്കിലും പുസ്തകത്തിലുള്ള, അതല്ലെങ്കിൽ ഏതെങ്കിലും താളിയോലയിലുള്ള, അതല്ലെങ്കിലും ഏതെങ്കിലും ശിലയിൽ കൊത്തിവെച്ച് അക്ഷരങ്ങൾ വായിക്കാനല്ല നബി തിരുമേനി പോയത്. അറിയുക, അക്ഷരാഭ്യാസമില്ലാത്തവൻ്റെ വായനയുടെ മഹത്വം അതറിയുക. അതറിയാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഖുറാൻ വായിക്കുക. എങ്ങനെ വായിക്കണമെന്ന് അറിയാമോ? ബുദ്ധി കൊണ്ടല്ല, മനസ്സുകൊണ്ട് വായിക്കുക. പറ്റുമെങ്കിൽ ബോധാതീത ബോധമണ്ഡലം വിടർത്തി, അതിന് കുറച്ച് സമയമെടുക്കും. തപം ചെയ്യണം, ഒരിടത്ത് മാറിയിരിക്കണം. ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ലോകപ്രപഞ്ചം, ഈ മറ്റേ ഈ കാണുന്ന ബാഹ്യപ്രപഞ്ചം, അതിനോടുള്ള ഉൾക്കടവും തീവ്രവുമായിട്ടുള്ള സ്പൃഹ, അതിൽ നിന്ന് പിന്മാറിയാൽ മാത്രമാണ് ശരിയായിട്ടുള്ള ഖുറാൻ വായന നടക്കൂ. പക്ഷെ ഇപ്പോൾ പറയുന്നത് എന്താണ്? ഞാൻ ഖുറാൻ പണ്ഡിതയാണ് എന്ന്. എന്നോടൊപ്പം പറഞ്ഞത് എന്താണ്? എങ്ങനെ വായിക്കുന്നു എന്ന്. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ വാക്കുകളായിരുന്നില്ല, പ്രമാണ സ്വരൂപന്മാർ, ബോധവാന്മാർ, അറിവാളികൾ പറഞ്ഞു വെച്ചതാണ് ദേ ഇങ്ങനെയും ഒരു വായനയുണ്ടെന്ന്. നമസ്കാരം.